السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ സ്റ്റേജിലുള്ള സാധാതുക്കൾ, പണ്ഡിതന്മാർ, സംഘടനാ സാരഥികൾ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ സംഗമം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. മുഖവുരയില്ലാതെ ഒരൽപ്പം കാര്യങ്ങൾ നിങ്ങളോട് ഓർമ്മപ്പെടുത്തി. പ്രഗത്ഭരായ പ്രഭാഷകർ ഉസ്മാൻ ജൗഹരി അടക്കമുള്ള പ്രഭാഷകരുടെ പ്രഭാഷണം ഇവിടെ നടക്കാനിരിക്കുന്നു. അതോടൊപ്പം സയ്യിദുന ബായാർ തങ്ങളവറുകൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ മഹത്തായ വേദിയിൽ എത്തിച്ചേരുകയാണ്. ഇത് കഴിഞ്ഞു മംഗലാപുരം ഭാഗത്തിന് ഒരു പരിപാടി കൂടി തങ്ങൾക്കുള്ളതുകൊണ്ട് നമ്മെ ആശീർവദിച്ച് ഇത്രയും പെട്ടെന്ന് ഈ സദസ്സിൽ നിന്ന് പോകും. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. നാം ഇന്ന് അനുസ്മരിക്കുന്ന രണ്ട് മഹൽ വ്യക്തികളാണ് സയ്യിദുന താജുൽ ഉലമായ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹു അസീസ്, മഹാനായ നൂറുൽ ഉലമായ എം എ ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹു അസീസ്. ഈ മഹൽ വ്യക്തികളെ അനുസ്മരിക്കുവാനും ഈ മഹൽ വ്യക്തിത്വങ്ങൾ ഈ സമൂഹത്തിന് ചെയ്ത സംഭാവനകൾ സമൂഹത്തിനോട് എടുത്തു പറയുവാനും അവരെ അത്തരത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് പ്രചോദനം നൽകുവാനുള്ള കാരണം എന്താണെന്നതിനെ കുറിച്ച് മാത്രം പ്രതിപാദിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ സുദീർഘമായി സംസാരിക്കാൻ സമയമില്ല. മഹത്തുക്കളായ ഈ രണ്ട് നേതൃത്വം അല്ല കഴിഞ്ഞുപോയ മഹാരഥന്മാരായ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശധീരരായ നേതൃത്വം ഈ സമൂഹത്തിന് പകർന്നു നൽകിയ ഒരു സന്ദേശവും പരിശുദ്ധമായ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് ആകുന്ന യഥാർത്ഥ ദീൻ. നമുക്കറിയാമല്ലോ ആ പാരമ്പര്യം. ആ പാരമ്പര്യത്തിൽ നമുക്ക് കൈമുതലായി വന്ന ആദർശം എന്താണോ ആ ആദർശത്തിന് വേണ്ടി ആ പാരമ്പര്യത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരുപാട് അടയാളങ്ങളുണ്ടോ? ആ അടയാളങ്ങളിൽ കഴിഞ്ഞുപോയ ഒരുപാട് സച്ചരിതരായ മഹത്തുക്കളുണ്ട്. ആ മഹത്തുക്കൾ ഈ സമൂഹത്തിനൊരു സന്ദേശം നൽകിയിട്ടുണ്ട്. പരിശുദ്ധരായ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ 23 വർഷത്തെ കാലയളവിനുള്ളിൽ തന്റെ പ്രബോധനത്തിന്റെ വഴികൾ മുഴുവനും സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും എങ്ങനെയാണ് പരിശുദ്ധമായ ഇസ്ലാം പ്രബോധനം ചെയ്യേണ്ടത്, ഏതാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആശയങ്ങൾ ഏതിനെയാണ് സമൂഹത്തിലേക്ക് പകർന്നു നൽകേണ്ടത്. ഇന്ന് ഇസ്ലാമിനെ ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും പേരിൽ ഒരു ഭാഗത്തിലൂടെ അധിക്ഷേപിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ ഒരു ഭാഗത്തിലൂടെ ലോകഗുരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊള്ളരുതാത്തവനും അംഗീകരിക്കപ്പെടാത്തവനുമാണെന്നുള്ള വിചിന്തനത്തിലൂടെ സമൂഹത്തിനെ ആ ഇസ്ലാമിക ആദർശത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 23 വർഷത്തെ കാലയളവിനുള്ളിൽ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിലൂടെ ഈ സമൂഹത്തിന് നൽകിയ ഒരു സന്ദേശമുണ്ട്. ലോകത്ത് സമാധാനമാണ്, ശാന്തിയാണ്. ആ ശാന്തിയിലോ ആ സമാധാനം അംഗീകരിക്കുന്ന ഒരു മനുഷ്യനിക്ക് മാത്രമേ അവനിക്ക് മനുഷ്യനാകാൻ കഴിയുകയുള്ളൂ, മുസ്ലിമാകാൻ കഴിയൂ എന്നല്ല. മനുഷ്യനാകണമെങ്കിൽ ഒരു മനുഷ്യനിക്കുള്ള മനുഷ്യത്വം എന്താണോ ആ മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്നവനിക്ക് മാത്രമേ മനുഷ്യനാവുകയുള്ളൂ. ആ മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്ന ആ മനുഷ്യനായ പൂർണ്ണതയിലേക്ക് എത്തിയ ഒരു മനുഷ്യനിക്ക് ഇസ്ലാമാവുകയുള്ളൂ. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. സുദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്റെ പ്രബോധനത്തിന്റെ വീതിയിലൂടെ
സമിന്ന ഒരുത്തൻ തീവ്രവാദത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ അസഹിഷ്ണുതയിലേക്ക് ഒരുത്തനെ ക്ഷണിക്കുന്നവനുണ്ടെങ്കിൽ അവൻ എന്റെ പ്രസ്ഥാനത്തിൽപ്പെട്ടവനല്ല എന്റെ മതത്തിൽപ്പെട്ടവനല്ല എന്ന് ലോകത്ത് പ്രഖ്യാപിച്ച ഒരേ ഒരു നേതാവ് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ് ആ സമാധാനത്തിന്റെ സന്ദേശം ആരോട് പകവീട്ടലില്ല ആരോട് വിദ്വേഷമില്ല നിങ്ങൾ അറിയില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 23 വർഷത്തെ കാലയളവിനുള്ളിൽ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി കഷ്ടപ്പാടുകൾ സഹിച്ച താൻ ജനിച്ച സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കിയപ്പോ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാട് വിട്ടുപോകേണ്ടി വന്നു തീർന്നിട്ടില്ല സ്വന്തം ജനിച്ച നാട്ടിൽ അതേ ജീവിക്കാൻ അവസരം നിഷേധിക്കപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തായിഫിലേക്ക് പോയപ്പോ തായിഫിലെ മക്കളെ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ കിരാത വാഴ്ചകൾ ചരിത്രത്തിന്റെ തങ്കലിപികളാൽ രേഖപ്പെടുത്തപ്പെട്ടതാണ് അതിലേക്ക് കടന്ന് സംസാരിക്കാൻ സമയമില്ല എന്റെ പ്രിയപ്പെട്ടവരെ ഈ എല്ലാ പ്രയാസങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോ ജഗതിയന്താവായ അല്ലാഹു സുബ്ഹാനഹു തആല മുഖർറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അയച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിനോട് സമാധാനിപ്പിക്കാൻ വേണ്ടിയുള്ള കൽപ്പന പ്രകാരം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിന്റെ സമ്മതമായി വന്ന് തായിഫിന്റെ രണ്ട് മലകളെയും കൂട്ടിമുട്ടിച്ചുകൊണ്ട് തായിഫുകാരെ ഒന്നടങ്ങും നശിപ്പിക്കട്ടെയോ എന്ന് ആ സമ്മതമായി വന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അരുദ് ജിബ്രീൽ അരുദ് ജിബ്രീൽ വഹും ലാ യഅലമൂൻ അവർ വിവരമില്ലാത്തവരാണ് ഈ പ്രസ്ഥാനത്തിനെ കുറിച്ച് അറിയാത്തവരാണ് ഈ പ്രസ്ഥാനം വിഭാവനം ചെയ്യുന്ന ആശയം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് അതുകൊണ്ടാണ് നമ്മെ നാട്ടിൽ നിന്ന് നാട്ടിപ്പുറത്താക്കിയത് അതുകൊണ്ടാണ് നമുക്ക് ഭക്ഷണം നിഷേധിച്ചത് അതുകൊണ്ടാണ് നമ്മുടെ അനുയായികളെ നിഷ്ഠൂരമായി വധിച്ചത് അതുകൊണ്ടാണ് നമ്മുടെ അനുയായികളെ അവരെ നാട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കി അവരുടെ സ്വത്തുക്കളെ മുഴുവനും കൊള്ളയടിച്ചത് പക്ഷേ അതിനൊരു പ്രതികാരം ചോദിക്കേണ്ടവരല്ല അവരുടെ പാരമ്പര്യത്തിൽ നിന്ന് ആരെങ്കിലും ഒരാളോ ഈ സമത്വ സുന്ദരമായ ആശയമാകുന്ന ഇസ്ലാമിലേക്ക് കടന്നു വരികയാണെങ്കിൽ അതാണ് ഏറ്റവും ഖൈർ എന്ന് ലോകത്തോട് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച ഒരേ ഒരു നേതാവ് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചരിത്രത്തിലേക്ക് കടക്കാൻ സമയമില്ല എന്റെ പ്രിയപ്പെട്ടവരെ മക്കം ഫതഹിന്റെ ദിവസം നമുക്കറിയാമല്ലോ ചരിത്രങ്ങൾ നമുക്ക് പാഠമുള്ളതാണ് മക്കം ഫതഹിന്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്ത് വളരെ സന്തോഷത്തോടുകൂടെ കടന്നു വരികയാണ് ഇതുവരെ നമുക്ക് മക്കയിൽ ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം തന്ന ശത്രുക്കൾ മുഴുവനും വിറങ്ങലിച്ച് നിൽക്കുകയാണ് മക്കയിലേക്ക് വിജയ പതാകയുമായി കടന്നു വരുമ്പോ അവരുടെ മനസ്സാന്തരങ്ങളിൽ ഉണ്ടായിരുന്നത് ഒരു പ്രതികാരത്തിന്റെ ഒരു പ്രതികാരത്തിന് അല്ലാഹുവിന്റെ റസൂല് സമ്മതം മൊഴിയാലോ എല്ലാവരെയും നിഷ്ഠൂരമായി ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഹുബൈബ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഹംസത്തുൽ ഖറാ റളിയല്ലാഹു അൻഹുവിനെ ചരിത്രത്തിനെ കുറിച്ച് ആ ചരിത്രങ്ങൾ മുഴുവനും മനസ്സിലാ വായിച്ചെടുത്ത സഹാബത്തിന് വളരെ സന്തോഷിച്ചു നിൽക്കുന്ന സമയത്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കാരോട് പറഞ്ഞത് അന്നം മുടക്കിയവരോട് നാട്ടിൽ നിന്ന് നാട്ടിപ്പുറത്താക്കിയവരോട് നിങ്ങൾക്ക് ഈ നാട്ടിൽ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രവർത്തനം പാടില്ല എന്ന് പറഞ്ഞവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് സമാധാനത്തിലൂടെ പറഞ്ഞത് നിങ്ങൾക്കിന്നൊരു പ്രതികാരത്തിന്റെ മനോഭാവം നിങ്ങളോടൊരു പ്രതികാരമില്ല നിങ്ങൾക്കെല്ലാവർക്കും പരസ്യമായ പൊതുമാപ്പ് നൽകിയിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രബോധനത്തിന്റെ വഴിത്താരയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിലോ എന്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരോട് എന്റെ പ്രിയപ്പെട്ട SSFകാരോട് എന്റെ പ്രിയപ്പെട്ട SYSകാരോട് എന്റെ പ്രിയപ്പെട്ട താജുമുലമേ സ്നേഹിക്കുന്നവരോട് എന്റെ പ്രിയപ്പെട്ട നൂർമുലമേ സ്നേഹിക്കുന്നവരോട് ഒരു കാര്യം പറയാനുള്ളത് മഹാനായ താജുമുലമാ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ ഇവിടെ ചെയ്തതെന്താണ് ഇവിടെ ചെയ്ത നമുക്ക് കൈമാറി തന്ന ഒരു ആശയം ഏതാണെന്ന് അറിയുമോ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഖലീഫയായി അവരോധിക്കപ്പെട്ടപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയത് കണ്ടില്ലേ എന്ത് പ്രഖ്യാപനമാണ് മൻ ഫർറഖ ബൈന സ്വലാത്തി വസ്സകാത്തി ലൗ ഖാതിലന്നഹും അവിടുന്ന് ഒരു പ്രഖ്യാപനം നയപ്രഖ്യാപനത്തിൽ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു പ്രഖ്യാപനം നടത്തുകയാണ് എന്തെന്നല്ലേ പ്രഖ്യാപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന പരിശുദ്ധമായ ദീൻ അഹ്ലു സുന്നത്തി വൽ ജമാഅ ആ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾക്ക് എവിടെയെങ്കിലും
എന്തെങ്കിലും കൊടാലി വീഴുന്നുണ്ടെങ്കിലോ ആ ആശയത്തിന് ആരെങ്കിലും എതിരായി നിൽക്കുന്നുണ്ടെങ്കിലോ അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലഘട്ടത്തിൽ സക്കാത്ത് കൊടുക്കുമ്പോൾ ആ സക്കാത്തിന്റെ നിയമങ്ങൾ ഉണ്ടായിരുന്നു ആ സക്കാത്ത് കൊടുത്തതിന് ഒരു രീതി ഉണ്ടായിരുന്നു ആ രീതി നബി തങ്ങളെ കാലശേഷം ഞങ്ങൾ അനുവർത്തിക്കുകയില്ല എന്ന് ഒരു വിഘടനവാദികൾ വന്നിട്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കുമ്പോൾ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് നബിന്റെ പ്രഖ്യാപനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നിസ്കാരം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് സക്കാത്ത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ഇസ്ലാമിന്റെ ചര്യകളും കർമ്മങ്ങളും മുഴുവനും കാണിച്ചു തന്നിട്ടുണ്ട് ആ കാണിച്ചു തന്നതിന് വിപരീതമായിട്ട് ഒരു അവാന്തര വിഭാഗമായി ഒരു വിഘടനവാദവുമായി ആരെങ്കിലും വന്നാൽ അവനെ ഞാൻ പരസ്യമായി ചോദ്യം ചെയ്ത് വേണമെങ്കിൽ അവനോട് യുദ്ധം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞപ്പോ സയ്യിദുന ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ് അൽ അമീറുൽ മുഅ്മിനീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞിട്ട് കുറെ കാലങ്ങളായിട്ടില്ലല്ലോ പക്ഷേ നിങ്ങളൊരു പ്രഖ്യാപനമുണ്ട് ആ ആശയത്തിൽ ആരെങ്കിലും വ്യതിചരിച്ചാൽ ഞാൻ അവരോട് യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഒരു പക്ഷേ നമ്മോടൊപ്പം ആളുകൾ നിന്ന് വ്യതിചരിച്ചു പോയിട്ട് ആ ആശയത്തിൽ നിൽക്കുമോ നമുക്കവരോട് യുദ്ധം ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരാശങ്ക സയ്യിദുന ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോഴാണ് ധീരനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞത് വലൗ വഹദി ഉമറേ നിങ്ങൾക്ക് നിങ്ങളുടെ വഴിയിലൂടെ പോകാം പക്ഷേ ഞാൻ ഒറ്റക്കാണെങ്കിലും ഈ ആദർശത്തിന്റെ ചരിത്രത്തിൽ നിന്ന് വ്യതിചലിക്കാൻ എന്നെ കിട്ടുകയില്ല എന്ന് പ്രഖ്യാപിച്ച സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനിക ആവേശം ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നല്ലോ നാം എല്ലാവരും സയ്യിദുന താജുല്ലുലമേ ഇത്രയും വലിയ സ്നേഹിക്കാൻ നമുക്കറിയുമല്ലോ ഒരു കാലഘട്ടം കേരളത്തിന്റെ ചരിത്രം കർണാടകയുടെ ചരിത്രം ചരിത്രങ്ങളിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല പരിശുദ്ധമായ അഹ്ലു സുന്നത്തി വൽ ജമാഅ പാരമ്പര്യമായ ദീൻ വള്ളിക്കും പുള്ളിക്കും വ്യത്യാസമില്ലാതെ നടത്തണമെന്ന ആ ഒരു ആശയഗതികൾ ഉണ്ടാവുകയും തമായി ആയിരത്തി ലോകത്ത് ISIS ഭീകരവാദികൾ എന്ന ലോകം മുദ്രകുത്തപ്പെട്ട ആ അവാന്തര വിഭാഗത്തിന്റെ ചിന്താധാരകൾ കേരളത്തിലേക്ക് കടന്നു വന്നപ്പോ ആ ചിന്താധാരയിലൂടെ മഹല്ലത്തുകളിൽ പ്രശ്നമുണ്ടാക്കിയപ്പോ മഹല്ലത്തുകളിൽ കുഴപ്പമുണ്ടാക്കിയപ്പോ അന്നേ വരെ ഉണ്ടായിരുന്ന അറബി ഭാഷയിലുള്ള ഖുത്ബയെ വിവർത്തനം ചെയ്യപ്പെട്ടപ്പോ അന്നേ വരെ മുസ്ലിമീങ്ങൾക്ക് പരിചയമില്ലാത്ത തറാവീന്റെ റക്കാത്ത് വെട്ടിച്ചുരുക്കിയപ്പോ ആശയങ്ങൾ വന്നിട്ട് അതേ മഹല്ലത്തുകളിൽ കുഴപ്പമുണ്ടാക്കിയപ്പോ മഹല്ലത്തിൽ പ്രശ്നമുണ്ടാക്കിയപ്പോ 1924 പിറവിയെടുത്ത സമസ്ത കേരള ജമിയത്തുൽ ഉലമാ എന്നുള്ള മൈതമായ ഒരു ആശയം മൈതമായ ഒരു പ്രസ്ഥാനം സദേശുദ്ധിയുള്ള ഒരു പ്രസ്ഥാനം കേരളത്തിലും കർണാടകയിലും പരിശുദ്ധരായ മുസ്ലിമീങ്ങൾക്ക് ദിശാബോധം നൽകിയ പ്രസ്ഥാനം നിങ്ങളറിയണം എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ചുരുക്കുകയാണ് സയ്യിദുന ബയാർത്തങ്ങൾ അവർ ഇവിടെ കടന്നു വരുന്നുണ്ട് താജുല്ലുലമയെ സ്നേഹിക്കുമ്പോ താജുല്ലുലമയെ അനുസ്മരിക്കുമ്പോ എന്തിനാണ് നാം താജുല്ലുലമയെ ഇത്രത്തോളം തലയോടുന്നത് പലരും ചോദിക്കുന്നുണ്ടാകും എന്റെ താജുല്ലുലമയെ അനുസ്മരണം അനുസ്മരണം എന്ന് പറഞ്ഞിട്ട് തന്റെ പിതാവ് മരിച്ചിട്ട് ഖബർസ്ഥാനിൽ കിടക്കുമ്പോ ഒരു യാസീനോ താൻ കിട്ടാത്ത മകൻ താജുല്ലുലമയുടെ പേരില അങ്ങാടികൾ സ്റ്റേജ് കെട്ടിത്രയും മതു പറയാനുള്ള കാരണം എന്താണെന്ന് ഏതെങ്കിലും കാരണവന്മാർ മനസ്സിൽ ചോദിച്ചു പോയിട്ടുണ്ടെങ്കിലോ എന്റെ ശബ്ദം കേൾക്കുന്ന കാരണവന്മാരെ നിങ്ങൾ അറിയേണ്ടത് സയ്യിദുന താജുല്ലുലമേ ഇത്രത്തോളം മനസ്സിലേറ്റാൻ ലോകത്ത് മുസ്ലിമീങ്ങള് അഹ്ലു സുന്നയുടെ ആളുകള് കേരളത്തിലെയും കർണാടകയിലെയും സുന്നിയുടെ ചുണക്കുട്ടികള് ഇത്രയും തലയോടാനുള്ള കാരണം എന്താണെന്നറിയുമോ അതേ തന്റെ മാതാപിതാക്കൾ നമുക്ക് ഒരുപക്ഷെ ഭൗതികമായ കാര്യങ്ങളിൽ അവർക്ക് നമുക്ക് ലാഭം നേടിത്തന്നിട്ടുണ്ടാകും പക്ഷേ ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷത്തോടുകൂടെ പറയുന്നത് ഞങ്ങൾ ആരാരും രക്ഷപ്പെടുത്താനില്ലാത്ത മഷറാവൻസ് വയിലെത്തിയാൽ മക്കളെ കൈപിടിക്കാൻ ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്
ينظرن يتاج الملمي ينغلس نيكم بو فداك أبيهم أمي يا رسول الله صحابة ورن اللي نبي أنيك أنما داهم تداهم تندمانا يند أميهم أبيهم أني يود من اللي ينغلك برسنم الله يند أبي كالم أمي كالم يند جيوية تلتهم قودو دل سنيكم ندا آسنة يمون دايالي فريبورنا مومنا وغيوم آسنة يمين ده حبيب نورنا ننننو برنال حبيب اند دين وڑي پچا حبيب اند پیر کٹی آیا موغنگن ده ای نوٹان دل يچوهم بلی ونڈیدن مخانا يتاج ملمي بنسل ننگل سنائی کنو ينن ماترم ای سندر بطي لورم پڑتیوٹا ين چور کنو ينده کارن ون ماروڑا ينده سبدنگل کنن ام ماروڑا ماتا يا هم سنتي والجماع آئیرت تلنا آئیرت ایروتی ون کالے گٹت ആന്തര വിഭാഗത്തിന്റെ ശല്യങ്ങളുടെ ഉടലെടുത്തപ്പോഴായിരുന്നു മഹത്തുക്കളായ ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാർ മഹാനായ വരക്കൽ മുല്ലക്കോയ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു മഹാരഥന്മാരെ പോലെയുള്ള ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാർ പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. അതിലൊരു തർക്കമില്ലാതെ ആർക്കും അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ കാലഘട്ടത്തിൽ ഇങ്ങനെ നടന്നു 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 പോകുമ്പോ നാം ഓർക്കണം ആ സമസ്തയുടെ 60-ാം വാർഷിക മഹാസമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് നടക്കുമ്പോ അന്നതിന്റെ സമുന്നതരായ സാരഥി മഹാനായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവർകളായിരുന്നു. ഞാൻ ചരിത്രം കൂടുതൽ വിശദീകരിച്ചു പറയുന്നില്ല. കോഴിക്കോട് കടപ്പുറത്ത് ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തിയിട്ട് മഹാനായ ശംസുൽ ഉലമ തന്റെ ഒരു വിരൽ ചൂണ്ടിയിട്ട് മക്കളെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ നിങ്ങളെ മുസ്ലിമീങ്ങളെ രാഷ്ട്രീയത്തിന്റെ അലയിൽ തളച്ചിടുമെന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നുണ്ടെങ്കിലോ കേരളത്തിലെ പ്രബുദ്ധരായ മുസ്ലിമീങ്ങൾ അത് പണ്ഡിതന്മാരുടെ പിന്നാലെയാണ്. ഒരു കൈ താഴ്ത്തിയപ്പോ ഒരു കൈ ഉയർത്തിയപ്പോ എഴുന്നേൽക്കാനും അതേ വിരൽ കൊണ്ട് ചൂണ്ടിയപ്പോ ഇരിക്കാനും ഇത് ഇരുത്തി അത്തരത്തിൽ അച്ചടക്കബോധമുള്ള കേരളീയ സമൂഹമാണ് എന്ന് മനസ്സിലാക്കിയപ്പോ ഇതിൽ ആർക്കെല്ലാം വലിയ പ്രയാസങ്ങൾ ഉണ്ടായി. ഈ രൂപത്തില് കേരളത്തിലെ മുസ്ലിമീങ്ങള് സൗത്ത് കർണാടകയിലെ മുസ്ലിമീങ്ങള് ഈ പാണ്ഡിത്യത്തിന്റെ പിന്നാലെ പോയാൽ ഞങ്ങൾക്ക് ഈ സമുദായത്തിൽ നിന്ന് പലതും നഷ്ടപ്പെട്ടു പോകുമെന്ന് ചിന്തിച്ചവർ പിന്നീട് ഒരുപാട് കുതന്ത്രങ്ങളിലൂടെ അതേ വഹാബികളെ കുട്ടുപിടിക്കുകയാണ്, തബലീഗ് ജമാഅത്തിനെ കുട്ടുപിടിക്കുകയാണ്. നേരത്തെ നാം അറിയാത്ത ജുമയുടെ ഖുതുബ ഭാഷ മാറ്റിയാൽ എന്താണ്, അതേ തറാവിയുടെ റക്കാത്തവരെ അവരുടെ ഇഷ്ടം പോലെ നിസ്കരിച്ചാൽ എന്താണ്, നമുക്ക് മുസ്ലിം ഐക്യമാണെന്ന രൂപത്തിലോ ഒരാശയ ചിന്താഗതി വീണ്ടും ഉടലെടുത്തിട്ട് സമസ്തയിൽ പണ്ഡിതന്മാരുടെ ഒരു തർക്കം വന്നപ്പോ മഹാനായ താജുൽ ഉലമയായിരുന്നു എറണാകുളം സമ്മേളനം നടക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നാം പ്രസ്ഥാനത്തിന്റെ ചരിത്രം വായിച്ചെടുക്കണം. നാം എസ് വൈ എസ്സുകാരാകുമ്പോ നാം എസ് എസ് എഫുകാരാകുമ്പോ നാം എന്തിനു വേണ്ടി പതാകയുടെ പിന്നാലെ അണിനിരക്കണം എന്ന് ചിന്തിക്കുമ്പോ ആ ചരിത്രം ഒന്ന് നാം മനസ്സിലാക്കേണ്ടത് നമുക്ക് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ആ എറണാകുളം സമ്മേളനം നടക്കുന്ന സമയത്ത് 1989 കാലഘട്ടങ്ങളിലോ ആ പ്രസ്ഥാനത്തിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണിച്ചു തന്ന, സഹാബത്ത് കാണിച്ചു തന്ന, മഹാന്മാരായ അയിമ്മത്ത് മുജ്തഹിദുകൾ കാണിച്ചു തന്ന ആശയത്തിൽ നിന്ന് വ്യതിചലിക്കുകയാണെങ്കിലോ ഈ പ്രസ്ഥാനത്തിന് ഞാനില്ല എന്ന് ഇറങ്ങിപ്പോരുമ്പോ താജുൽ ഉലമ തിരിഞ്ഞു നോക്കിയിട്ടില്ല, എനിക്ക് തക്ബീർ മുടക്കാനുള്ള ആളുണ്ടാകുമെന്ന് നോക്കിയിട്ടില്ല, സ്റ്റേജ് കെട്ടാനുള്ള ആളുണ്ടാകുമെന്ന് നോക്കിയിട്ടില്ല. നോക്കാതെ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ഏറ്റവും വലിയ പ്രചോദനമായ പ്രഖ്യാപനമായിരുന്നു, മക്കളെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങളാരും എന്നോടൊപ്പം ഇല്ലെങ്കിലും വലൌ വഹ്ദി, ഞാൻ ഒറ്റക്കാണെങ്കിലും ഈ പ്രസ്ഥാനത്തിന് ഞാൻ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച ആ സയ്യിദുന താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് നാം നെഞ്ചിലേറ്റുന്നത്. ഞാൻ ചുരുക്കി പറയുന്നു, ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നില്ല. മഹാനായ താജുൽ ഉലമ അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബമാണ്. ഒന്നുകൂടി എന്റെ എസ്എസ്എഫുകാരോട് എസ്വൈഎസ്സുകാരോട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളോട് ഈ മഹാന്മാരായ സാദാത്തുക്കളെയും നേ
നേതാക്കളെയും സാക്ഷി നിർത്തിയിട്ട് ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ ഈ പ്രസ്ഥാനത്തിന് എപ്പോഴും ആരോടെങ്കിലും വിരോധം തീർക്കലില്ല ഈ പ്രസ്ഥാനത്തിന് ആരോടെങ്കിലും ഒരിക്കലും വിദ്വേഷം തീർക്കലില്ല നാം എല്ലാവരും മാനുഷാദയുടെ ആളുകളാണ് നാം സമാധാനത്തിന്റെ ആളുകളാണ് നമ്മെ നമ്മുടെ നാട്ടിൽ നിന്ന് നാട്ടിപ്പുറത്താക്കിയാൽ നമ്മെ നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് പ്രതിബന്ധങ്ങൾ ഉണ്ടായാൽ നമുക്കറിയാമല്ലോ കർണാടകയിൽ നടന്ന ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ കർണാടക യാത്ര ഈ അടുത്ത കുറ്റ്യാട് സിറാജുന്നതയുടെ സമ്മേളനത്തിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി കർണാടകയിൽ ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദ് അവർകൾ നടത്തിയ ആ കർണാടക പ്രചാരണ യാത്രയില് നാം മുടങ്ങിക്കേട്ടൊരു ശബ്ദമുണ്ട് എന്റെ പ്രവർത്തകരെ ഇവിടെ തയ്യലും ഒരു മതജ്ഞയെ വേദനിപ്പിക്കുന്ന രൂപത്തില് ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഇന്നേവരെ കർണാടകയില് ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേഷൻ വകുപ്പിലോ രേഖപ്പെടുത്തപ്പെട്ടത് തെളിയിക്കാൻ ഒരു ഉമ്മപെറ്റ മക്കൾക്ക് ഇന്നേവരെ കഴിയുകയില്ല എന്നുള്ളത് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്തുകൊണ്ട് ഇത്രയും അഭിമാനത്തോടുകൂടി ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് നക്ഷത്ര തുല്യരായ നമുക്ക് നേതൃത്വമുണ്ട് അവരെ പിൻപറ്റിയാൽ നാം വിജയിക്കുമെന്ന് നമുക്ക് തെളിയിച്ചു തന്ന നേതൃത്വമുണ്ട് ആ നേതൃത്വം ഇവിടെ പ്രതികാരം ചോദിച്ചിട്ടില്ല സയ്യിദുന ബഹുമാനപ്പെട്ട കമറുലമ കാന്തപുരം ഉസ്താദിന്റെ അനുയായികളായി പോയതിന്റെ പേരില് കേരളത്തിൽ ഒൻപതോളം മനുഷ്യ മനസ്സുകളെ അതേ നിഷ്ഠൂരമായി വധിച്ചു കളഞ്ഞ ചരിത്രമുണ്ടായിട്ട് ഇന്നേവരെ ഈ പ്രസ്ഥാനത്തിന്റെ മക്കള് ഒരാളോടും കൊലയിലൊരു പ്രതികാരം ചോദിച്ചത് കേരളത്തിന് നമുക്ക് തെളിയിക്കാൻ കഴിയില്ല എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ ശൈഖുന കാന്തപുരം ഉസ്താദിനെ എത്രത്തോളമാണ് പ്രതിലോപങ്ങൾ ഉണ്ടാക്കിയത് എത്രത്തോളമാണ് ആരോപണങ്ങൾ ഉണ്ടാക്കിയത് ആ ആരോപണങ്ങളെയെല്ലാം പൂമാല പോലെ സ്വീകരിച്ച ഈ സമൂഹത്തോട് പറഞ്ഞത് അവിടുത്തെ ന്യായികളോട് പറഞ്ഞത് മക്കളെ നിങ്ങൾ പ്രതികരിക്കേണ്ടതില്ല നമുക്ക് പ്രതികരിക്കാനുള്ള സമയമില്ല നമുക്ക് പരിശുദ്ധമായ അഹ്ലുൽ സുന്നത്തി വൽ ജമാഅ ഇതിവിടെ നിലനിൽക്കാനുള്ള കർമ്മപദ്ധതികളുണ്ട് ആ കർമ്മപദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാനേ സമയമുള്ളൂ നമുക്ക് നമ്മെ ആക്ഷേപിക്കുന്നവരെ തിരിഞ്ഞു നോക്കിയാൽ അള്ളാഹുവിന്റെ മുന്നില് അവർക്ക് നാം മറുപടി കൊടുക്കാൻ പോയാൽ നമുക്കിവിടെ ഒരുപാട് കടമകൾ ചെയ്തു തീർക്കാനുണ്ട് ലോകഗുരു അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് കാണിച്ചു തന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുന്ന് ഭ്രാന്തനാണ് പെണ്ണുപിടിയനാണ് അതേ ജ്യോത്സ്യനാണ് ഈ രൂപത്തിലുള്ള ആരോപണങ്ങൾ പറഞ്ഞ് അവിടെ സ്റ്റേജ് കെട്ടി പ്രസംഗിച്ച് ജനങ്ങളെ വിളിക്കുമ്പോ സയ്യിദുന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി അവർക്ക് മറുപടി കൊടുക്കാൻ പോയതല്ല തന്റെ കർമ്മപദത്തിലൂടെ സഞ്ചരിച്ചിട്ട് 23 വർഷത്തെ കാലയളവ് കഴിയുമ്പോഴേക്ക് ഈ ലോകത്തിൽ ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കമറുലമ കാന്തപുരം ഉസ്താദ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ സേവന പ്രവർത്തനമാണ് ഇനാരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് തീവ്രത പോരാ നമുക്കൊരൽപ്പം തീവ്രത വേണോ അതേ ഇസ്ലാമിന്റെ രക്തമാണ് നമ്മുടെ സിരയിലോടുന്നത് ലോകത്തെമ്പാടും മുസ്ലിമീങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട് അതിന്റെ പേരിൽ മുസ്ലിമീങ്ങൾ നമുക്ക് ഒന്നാകണോ നമുക്കൊന്നായിട്ട് മുജാഹിദ് നോക്കേണ്ടതില്ല അവൻ ജമാഅത്താണെന്ന് നോക്കേണ്ടതില്ല സുന്നിയാണെന്ന് നോക്കേണ്ടതില്ല മുസ്ലിമീങ്ങളാണ് നമുക്ക് ഒറ്റക്കെട്ടായി പ്രതികരിക്കണമെന്നാരെങ്കിലും ധരിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ ആ ധാരണയെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് നിങ്ങൾ വലിച്ചെറിഞ്ഞോ എന്ന് മാത്രം ഈ മഹന്മാരെ സാക്ഷ്യപ്പെടുത്തി ഓർമ്മപ്പെടുത്തി എന്താ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അത് ഒരുപാട് ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട് ഒരുപാട് പ്രതിലോമ ശക്തികൾ അതിനെതിരെ വന്നിട്ടുണ്ട് പക്ഷേ ജഗന്നിയന്താവായ റബ്ബ ആ പരിശുദ്ധമായ ദീനിനെ നിയന്ത്രിക്കുമെന്ന് അതിനെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കാനുള്ള എല്ലാ സംരക്ഷണം അള്ളാഹു നൽകിയിട്ടുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനമാണ് കൂട്ടരെ അതുകൊണ്ട് തന്നെ അതിനുള്ള സമാധാനത്തിന്റെ വഴികൾ ഉണ്ടാകൂ അതിനെതിരെ അതിന് ആ സഭ പ്രശ്നങ്ങൾ വരുമ്പോ അതിന് സമാധാനത്തിന്റെ ചിന്താധാരകൾ ഉണ്ടാകും ആ സമാധാനത്തിന്
ദൈവത്തിന്റെ ചിന്താധാരയിലൂടെയാണ് നമുക്ക് കടന്നു പോകേണ്ടതോ എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇന്ന് പരിശുദ്ധരായ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ നേതാക്കളെ തേജോവധം ചെയ്തുകൊണ്ട് ഇന്ന് ഇന്ത്യയിൽ ഒരു ഭീകരാന്തരീക്ഷം നടക്കുകയാണ്. ഇവിടെ ശരീഅത്തിന് വിരുദ്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അതിന് എല്ലാവരും ഒറ്റക്കെട്ടായിട്ടില്ല. കാന്തപുരം വിഭാഗം അതേ കർണാടകയിൽ സുന്നികൾ ഒറ്റക്കെട്ടായിട്ടില്ല എന്ന് പറയുന്നവരോട് എന്റെ പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്നവരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചോ, ഈ ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ അനുകള്, കാന്തപുരം ഉസ്താദിന്റെ അനുയായി വൃന്ദങ്ങള് ഇന്ത്യയുടെ എവിടെയെല്ലാം ഭാഗങ്ങളിലുണ്ടോ, ശുദ്ധമായ ചിന്താധാരകൾ വരുമ്പോ ആ ശരീഅത്ത് പ്രശ്നത്തിൽ ഇടപെടുകയും അതിന് വേണ്ടുന്ന നിയമ നടപടികളിലൂടെ അതിന് ഇടപെടുകയും ചെയ്തത് മറ്റെല്ലാ വിഭാഗത്തിനെയും കൂട്ടിയിട്ട്, മറ്റെല്ലാ വിഭാഗവും ഒരുമിച്ച് കൂടിയിട്ട് പ്രക്ഷോഭങ്ങൾ നടത്തി എന്ന് പറയുന്നത് ശൈഖുന കാന്തപുരം ഉസ്താദ് ചെയ്തതിനിക്ക് അവിടുന്ന് സക്കാത്ത് കൊടുക്കാൻ മാത്രം മതിയാവുകയില്ല എന്ന് മാത്രം അതിന് തെളിവുകൾ ഉണ്ടത് പറയാൻ സമയമില്ല. ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട SSFകാരോട്, SYSകാരോട്, മഹാനായ താജുൽ ഉലമയെ സ്നേഹിക്കുന്നവരോട്, നമുക്കൊരു വഴിയുണ്ട്. നാം ആരെയും ഒരിക്കലും നാം പ്രതിഫലോപത്തിന്റെ ആളുകളാകേണ്ടവരല്ല. നമുക്കാരോടും വൈരാഗ്യമില്ല, നമ്മുടെ നാട്ടുകാരോട് വിദ്വേഷത്തോടുകൂടെ നിൽക്കേണ്ടവരല്ല. പക്ഷേ അവരിലേക്കെല്ലാം നമുക്കെത്തിക്കാനുള്ള ഒരേ ഒരു ആശയം അഹ്ലു സുന്നത്തി വൽ ജമാഅ. ഈ ആശയത്തിന്റെ ആശയത്തിനെ മുഴുവനും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇങ്ങോട്ട് ചീത്ത വാക്കായിരിക്കാം, ഒരു പക്ഷേ ഊക്കുവിളിയായിരിക്കാം, ഒരു പക്ഷേ കല്ലേറായിരിക്കാം. ആ കല്ലേറുകളെ മുഴുവനും, നമുക്ക് നേരെ വരുന്ന കല്ലേറുകളെ മുഴുവനും പെറുക്കിയെടുത്തുകൊണ്ട് താജുൽ ഉലമയുടെ പേരിലുള്ള നാം അനുസ്മരിക്കുന്ന താജുൽ ഉലമ സൗദമുണ്ടാക്കാൻ ഞങ്ങൾക്കതിന് കല്ലിന് ലാഭമായല്ലോ എന്ന് ചിന്തിക്കുന്ന പ്രവർത്തന ണ്ടത് അതാണ് മഹാനായ കമറുലമാ നമ്മെ പഠിപ്പിച്ചത്, മഹാനായ നൂറുലമാ നമ്മെ പഠിപ്പിച്ചത്, ഇന്ന് ജീവിച്ചിരിപ്പുള്ള മഹാന്മാരായ നേതൃത്വം നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. ഞാൻ എന്റെ വിഷയം ചുരുക്കുകയാണ്. അഹ്ലു സുന്നത്തി വൽ ജമാഅ ഇത് അചഞ്ചലമായ ആശയമാണ്, ഇത് അചഞ്ചലമായ പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിനെതിരെ ആര് കൊഞ്ഞനം കാട്ടിയാൽ ഈ പ്രസ്ഥാനത്തിനെ ആശീർവദിച്ചിട്ടുണ്ട്. ഇത് ഖിയാമത്ത് നാൾ വരെ അചഞ്ചലമായി നിലനിൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനത്തിൽ നിൽക്കുന്നവരാണ് ഞങ്ങളെന്ന് അഭിമാനത്തോടുകൂടെ നമുക്ക് സന്തോഷത്തോടുകൂടെ ജീവിതം നയിക്കാം. എന്തേ കാരണമെന്നറിയുമോ? നമുക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ, നമുക്കെതിരെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നവർ, നമുക്കെതിരെ കൂക്ക് വിളിക്കുന്നവർക്ക് അവർക്ക് കൂടെ നിൽക്കുന്നത് മുജാഹിദാണെങ്കിൽ പ്രശ്നമില്ല, അവർക്ക് കൂടെ വരുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെങ്കിൽ പ്രശ്നമില്ല, അവർക്ക് കൂടെ നിൽക്കുന്നത് തബ്ലീഗ് ജമാഅത്താണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ അവർക്ക് കൂടെ നിൽക്കുമ്പോൾ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുന്ന നമ്മോട് മാത്രമാണ് പ്രശ്നമെങ്കിലോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഇത് നമുക്കുള്ള അഭിമാനമാണ്, ഇത് നമുക്കുള്ള ഐഡന്റിറ്റിയാണ്. നാം മാത്രമേ സത്യത്തിലുള്ളൂ. കൂനൂ മാസ്വാദിഖീൻ, നിങ്ങൾ സത്യത്തിൽ അടിയുറച്ചു നിൽക്കണമെന്ന പ്രഖ്യാപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ പരിശുദ്ധമായ ഖുർആൻ ആ പ്രഖ്യാപനം നടത്തുമ്പോ ആ പ്രഖ്യാപനത്തിലുള്ളവരാണ് നാം എന്ന് ഒന്ന് മനസ്സിൽ ഉറപ്പിച്ച നാം ഈ പ്രവർത്തന ഗോതയിൽ സജീവമാകണമെന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് നമുക്കറിയാം ബഹുമാനപ്പെട്ട സയ്യിദുന ബയാർ തങ്ങള് ഇന്ന് നമുക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സയ്യിദുന ബയാർ തങ്ങളാണ് ഇവിടെ നമുക്ക് നേതൃത്വം നൽകാൻ വരുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് തിരക്കിനിടയിലും
തൂർലിങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറയുമ്പോൾ ആ പരിപാടിക്ക് ഏറ്റെടുത്തു വന്നത് എൻ്റെ പ്രിയപ്പെട്ട കാരണവന്മാരെ നിങ്ങൾ ചിന്തിക്കണം ആ തൂർലൊരു കുഴപ്പമുണ്ടാക്കാനല്ല വായാർതങ്ങൾ വന്നത് ആ തൂർലൊരു പ്രശ്നമുണ്ടാക്കാനല്ല വന്നത് പക്ഷേ തൻ്റെ ഉപ്പാപ്പ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അഹ്ലു സുന്നത്തി വൽ ജമാഅ ആ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഒരു നവജാഗരണ പ്രവർത്തനമുണ്ട് അതിൻ്റെ ഏറ്റവും വലിയ നേതാവ് സയ്യിദുന താജുൽ ഉലമയെ അനുസ്മരിക്കുന്ന സമ്മേളനമാണ് എന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടെ ഏറ്റെടുത്തു വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് സയ്യിദുന ബായാർ തങ്ങൾ അവർകൾ ഇന്ന് വലിയ ഇന്ന് കേരളത്തിലോ കർണാടകത്തിലോ മുസ്ലിമീങ്ങളുടെ അല്ല ഇന്ന് എല്ലാ വിഭാഗം ജനങ്ങളുടെയും മനസ്സാന്തരത്തിൽ വലിയ ഒരു ആശാ കേന്ദ്രമാണ് സാധുവായ ഞാൻ അവിടുത്തെ ഖിദ്മത്തിലായി ബായാർ മുജമ്മഉ സഖാഫത്ത് സുന്നിയ എന്നുള്ള മഹത്തായ സ്ഥാപനത്തിൽ ഒരു ചെറിയ ഖാദിമാണെന്ന നിലക്ക് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു വർഷങ്ങളോളമുള്ള വർഷങ്ങളോളമുള്ള അനുഭവം വെച്ചുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ആ ബായാർ എന്ന കുഗ്രാമം സയ്യിദുന ബായാർ തങ്ങൾ അവിടത്തേക്ക് വരുന്ന സമയത്ത് അവിടെ ആരാരും തിരിഞ്ഞു നോക്കാനില്ലാത്ത സമയം അതേ മഗ്രിബിന്റെ സമയമായാൽ ആ ഭാഗത്തിലേക്ക് അടുത്തു ചെല്ലാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്ന ചെറിയ ഒരു പള്ളിയുണ്ടായിരുന്നു ആ പള്ളിയിൽ സയ്യിദുന തങ്ങളവറുകൾ ഏറ്റെടുത്തതിനു ശേഷം ഇന്ന് നിങ്ങൾ അറിയുന്നില്ലേ ഈ സദസ്സിലുള്ള പലരും ആ മഹത്തായ സ്വലാത്ത് മജ്‌ലിസിൽ ഒരുമിച്ചു കൂടുന്നവരും അതിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ കരസ്ഥമാക്കിയവരും ഈ സദസ്സിൽ ഉണ്ടാകുമ്പോൾ ഞാനത് കൂടുതൽ പറയൽ അധികപ്പറ്റാകും ഞാൻ അതിലേക്ക് കടന്നു സംസാരിക്കുന്നില്ല നേരെ മറിച്ച് മാസം തോറും നടക്കുന്ന സ്വലാത്ത് മജ്‌ലിസ് ബായാർ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ത്യയുടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് അവിടെ കുടിക്കാൻ ഒരു മുറുക്ക് വെള്ളം പോലും കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായിട്ടും അതേ ആ സാഹചര്യമുണ്ടായിട്ട് പോലും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ അവിടത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എങ്കിൽ തങ്ങളവറുകൾ ബായാർ മുജമ്മയിൽ എല്ലാ വ്യാഴവും വെള്ളിയും ശനിയും ഉണ്ടാകുന്ന ദിവസം അവിടുത്തെ സാദാത്ത് ഭവൻ ഒന്ന് പോയി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും എത്രയാണ് ആംബുലൻസുകളിൽ എത്രയാണ് ഹോസ്പിറ്റലിൽ തിരിച്ചയച്ച രോഗികളെ അവിടത്തേക്ക് കൊണ്ടുവരുന്നത് ആ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് നൽകുന്ന വെള്ളത്തിലും അവിടെ നിന്ന് പരിശുദ്ധമായ ഖുർആനും മന്ത്രി ചോദിക്കൊടുത്തപ്പോഴും അഷ്റഫുൽ ഖൽക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അതേ നമുക്ക് ശിഫയാകുമെന്നുള്ള ആശയം അവർക്ക് വെച്ചു കൊടുക്കുകയും ആ ആശയിലൂടെ തിരിച്ചു പോയിട്ട് വീണ്ടും വരുന്ന സ്വലാത്തിന് തിരിച്ചു വരുമ്പോ വളരെ സന്തോഷത്തോടുകൂടെ തിരിച്ചു വന്ന് അനേകായിരം അത്ഭുതങ്ങള് ഇന്ന് മുജമ്മയിന്റെ പുസ്തകത്തിൽ അവിടെ രേഖപ്പെടുത്തി വെച്ച ഒരുപാട് അഡ്രസ്സുകളും ഫോൺ നമ്പറുകളുമുള്ള അനുഭവങ്ങളുണ്ടെങ്കിലോ ഇത് സയ്യിദുന തങ്ങളവറുകൾ ജനിച്ച സ്വന്തം മലപ്പുറത്തിന്റെ കഥയല്ല പറയുന്നത് ബായാറിന്റെ കഥയാണെങ്കിലോ സ്വന്തം ജനിച്ചു വളർന്ന മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയിലെ ഫിലാത്തറയിൽ എന്റെ പ്രിയപ്പെട്ടവരെ ഒരുപക്ഷെ അവിടത്തേക്കും പോയിട്ടുണ്ടാകാം സയ്യിദുന തങ്ങളവറുകളോ നമ്മുടെ സംഘടനയുടെ സമുന്നതരായ നേതാക്കളും കൂടിയിട്ട് മൂന്നാക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ സ്വലാത്ത് തങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് സ്വലാത്ത് നടക്കുന്നുണ്ട് ആ സ്വലാത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ആറാം തീയതി സ്വലാത്ത് നടന്നു സയ്യിദുന ഇബ്രാഹിം അൽ ഖലീൽ ബുഖാരി തങ്ങളായിരുന്നു നേതൃത്വം കൊടുത്തത് ആ സ്വലാത്ത് മജ്ലിസുകളിലോ അതിനു മുമ്പ് നടന്ന എല്ലാ മാസവും നടക്കുന്ന സ്വലാത്ത് മജ്ലിസുകളിലോ ബായാറിൽ നടക്കുന്ന സ്വലാത്തുകൾക്ക് സമാനമായി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ചു കൂടുന്നു എന്നതിന് പുറമേ തൻ്റെ വീട്ടിൽ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും തങ്ങള് അതേ എല്ലാവർക്കും വേണ്ടിയിരിക്കുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു പക്ഷെ ആരെങ്കിലും പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അനുഭവമാകും അതേ എത്ര എത്രയോ ആംബുലൻസുകൾ വന്നിട്ട് കിലോമീറ്ററുകളോളം ക്യൂ നിന്നിട്ട് മെയിൻ റോഡിലൂടെ ബ്ലോക്ക് വന്നപ്പോ ആ ബ്ലോക്കിനെ എല്ലാ ആഴ്ചകളിലും നിയന്ത്രിക്കുന്നത് അവിടത്തെ നിയമപാലകർ പോലീസുകളാണ് വന്നിട്ട് റോഡ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ ഈ വരുന്ന തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ പോയിട്ട് തങ്ങളുടെ
നമ്മുടെ വീട്ടിൽ പോയി നോക്കിയാൽ കാണാൻ കഴിയുമെങ്കിലോ എന്റെ പ്രിയപ്പെട്ടവരെ എന്റെ ശബ്ദം കേൾക്കുന്നവരെ നിങ്ങൾ അറിയേണ്ടതോ നിങ്ങൾ ഇതിൽ ഉൾക്കൊള്ളേണ്ടതോ നിങ്ങൾ കാണേണ്ടതോ ഈ മഹാന്മാരായ സദാതുക്കളോ മഹാനായ താജുല്ലുമയെ അനുസ്മരിക്കുന്ന മജ്ലിസാണല്ലോ മഹാനായ താജുല്ലുമയെ നാം സ്നേഹിച്ചതോ ബയാർ തങ്ങളെ സ്നേഹിക്കുന്നതോ ബയാർ തങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതോ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സിരയിലോടുന്ന രക്തമാണ് അവരിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ സദസ്സിലിരിക്കുന്ന ഈ സ്റ്റേജിലിരിക്കുന്ന സദാതുക്കളല്ലാത്തവരോട് ഞാൻ ചോദിക്കട്ടെ നമ്മുടെ ഒരു പക്ഷേ എന്നോട് ചോദിച്ചാൽ നിങ്ങളുടെ ഒന്നാമത്തെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് വ്യക്തമായ മറുപടിയുണ്ട് രണ്ടാമത്തെ പിതാവിനെ ചോദിച്ചാൽ മറുപടിയുണ്ട് മൂന്നാമത്തെ തലമുറയിലുള്ള പിതാവിനെ ചോദിച്ചാൽ ഒരു പക്ഷേ മറുപടിയുണ്ട് നാലാമത്തെ പിതാവിനെ ചോദിച്ചാൽ ഒരു പക്ഷേ മറുപടിയുണ്ട് എനും അപരൂപമായി അഞ്ചാമത്തെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ മറുപടി ഉണ്ടാകുമെങ്കിലോ അതേ ഞാൻ ചോദിക്കട്ടെ ഇവിടെ ഇരിക്കുന്ന സദാതോട് ചോദിച്ചാൽ നിങ്ങളുടെ പിതാക്കളുടെ ലിസ്റ്റ് ഒന്ന് എണ്ണിത്തരുമോ എന്ന് ചോദിച്ചാൽ എണ്ണി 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 പോയി നാൽപ്പതാമത്തെയോ ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദവറുകളുടെ ഒരു പക്ഷേ നാൽപ്പത്തി ഒന്നാമത്തെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി ആ തറവാട് മഹിമ പറയാനുള്ള ഒരേ ഒരു കുടുംബമാണ് അഹ്ലു ബൈത്ത് ആ കുടുംബ പാരമ്പര്യം പറയാൻ അവകാശമുള്ള ഒരേ ഒരു കുടുംബമാണ് അഹ്ലു ബൈത്ത് നാം അഹ്ലു ബൈത്തിനെ വിഷമിപ്പിച്ചാൽ നാം അഹ്ലു ബൈത്തിനെ വേദനിപ്പിച്ചാൽ അല്ലാഹുവിൻ്റെ റസൂൽ പറയുന്നു അത് എന്നെ വേദനിപ്പിച്ചതുപോലെയാണ് അഹ്ലു ബൈത്തിനെ സന്തോഷിപ്പിച്ചാൽ അത് എന്നെ സന്തോഷിപ്പിച്ചതുപോലെയാണ് അതല്ലേ പരിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനം കുല്ല അസ്അലുക്കും അലൈ അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ നബിയേ കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട് വിഷമങ്ങൾ സഹിച്ചിട്ടുണ്ട് ഒരുപാട് പ്രതിലോമ ശക്തികളെ മുന്നില് അടിപറത പതറാതെ നിന്നിട്ടുണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധനം നടത്തിയിട്ട് ആ വലിയ കാർമ്മ പ്രവർത്തനത്തിന് നിങ്ങളൊരു പ്രതിഫലവും ചോദിക്കരുത് എന്റെ കുടുംബത്തിനോടുള്ള സ്നേഹം മാത്രമേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സാക്ഷ്യപ്പെടുത്തിയ അഷ്റഫുൽ ഖൽക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു തറത്തു ഫീകും മസ്ഖലൈൻ ലം തലില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വൈതറതി ഞാനിതാ രണ്ട് ഏറ്റവും ഭാരമുള്ള രണ്ട് കാര്യം നിങ്ങൾക്ക് വിട്ടേച്ചു പോകുന്നു ആ രണ്ട് കാര്യത്തിന് നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ പിന്നെ ആരുടെ മുന്നിലും പരാജയപ്പെടുകയില്ല നിങ്ങൾ നഷ്ടപ്പെടുകയില്ല ഏതേ രണ്ട് കാര്യം കിതാബുല്ലാഹ് ഒന്ന് അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനാണ് വഇതറത്തി രണ്ടാമത്തെ എൻ്റെ കുടുംബമാണ് സയ്യിദുന അഷ്റഫുൽ ഖൽക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലോ ലോകത്തിനോട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലോ ആ പ്രഖ്യാപനത്തിന് അനുധാവനം ചെയ്യുന്ന അതേ ആ പ്രഖ്യാപനത്തിന് അണുമണി തൂക്കം വ്യത്യാസമില്ലാതെ അനുധാവനം ചെയ്യണമെന്ന് ലോകത്തിനോട് പഠിപ്പിച്ച സഹാബത്തിന്റെ നേതാവ് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉർക്കുബു മുഹമ്മദൻ ഫീ അഹ്ലി ബൈതി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ ഇതാ അല്ലാഹുവിൻ്റെ റസൂലിന്റെ കുടുംബത്തിൽ പ്രതീക്ഷിച്ചോ എവിടെയാണ് അല്ലാഹുവിൻ്റെ റസൂലിന് നാം പ്രതീക്ഷിക്കേണ്ടത് നിങ്ങൾ അറിയില്ലേ അല്ലാഹുവിൻ്റെ റസൂൽ പറഞ്ഞു ഹയാതി ഖൈറുൽ ലക്കും വ മമാതി ഖൈറുൽ ലക്കും എൻ്റെ ജീവിതവും മരണവും നിങ്ങൾക്ക് ഖൈറാണ് ഇത് വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഉമ്മത്തികൾക്ക് ഞാൻ ഫറത്താണ് ഞാൻ ഹൗലിന്റെ അടുക്കൽ കാത്തു നിൽക്കും കേട്ടോ ആ ഹൗലിന്റെ അടുക്കൽ കാത്തു നിൽക്കുമ്പോ ഒരു വിഭാഗം ആളുകളെ സുഹ്കം സുഹ്ക എന്ന് ആട്ടിയോടിക്കുമ്പോ ഒരു വിഭാഗത്തിന് അല്ലാഹുവിന്റെ റസൂൽ വിളിച്ച അവിടത്തെ ഷറഫാക്കപ്പെട്ട കരങ്ങളെ കൊണ്ട് ഔദുൽ കൗസർ കൊടുക്കുമ്പോ ആ ഔദുൽ കൗസറിന്റെ യോഗ്യരാകേണ്ടതോ എന്റെ പ്രിയപ്പെട്ട കാരണവന്മാർ
കാരേ നാമല്ലയോ എൻ്റെ സസ്സഫുകാരേ നാമല്ലയോ അതിനു വേണ്ടിയാണ് അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ സാമീപ്യം കരസ്ഥമാക്കാൻ തീർന്നില്ല എല്ലാവരും നട്ടോട്ടമോടുന്ന ഭയാനകമായ മഹ്ശറയുണ്ട് ആ മഹ്ശറയിൽ ഓരോരുത്തരും അവനവൻ്റെ തെറ്റിൻ്റെ കാഠിന്യം കൊണ്ട് ഞെരിയാണിവരെയും അരവരെയും മുട്ടുവരെയും അരവരെയും കടുത്തുവരെയും വേർപ്പിൽ മുങ്ങിക്കുളിച്ച കഷ്ടപ്പെടുന്ന സമയത്ത് നഫ്സി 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 നഫ്സിയാ യൗമയദു ആദമു വഅംബിയാ ഓരോരുത്തരും അവരുടെ കഷ്ടപ്പാടുകൾ വിളിച്ച് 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 പറയുന്ന സമയത്തല്ലേ അവിടുന്ന് നാം സ്നേഹിച്ച നമ്മുടെ മാതാപിതാക്കളില്ല നമ്മുടെ ഭാര്യമാരില്ല നമ്മുടെ സന്താനങ്ങളില്ല നമ്മുടെ കൂട്ടുകാരില്ല എന്റെ ചെറുപ്പക്കാരെ നാം ഇന്ന് പരിഷ്കാരത്തിന്റെ പിന്നാലെ പോയിട്ട് ഏതെങ്കിലും കാണുന്ന തോന്നിവാസികളുടെ സ്പോർട്സ് താരങ്ങളുടെ സിനിമാ താരങ്ങളുടെ പിന്നാലെ പോയിട്ട് അവരണിയുന്നത് പോലെ ഡ്രസ് അണിഞ്ഞിട്ട് അവരുടെ ശരീരത്തിന്റെ വണ്ണവലിപ്പ്യങ്ങൾ പ്രദർശിപ്പിച്ചതുപോലെ നാം പ്രദർശിപ്പിച്ചിട്ട് നമ്മുടെ തലയുടെ മുടിയുടെ സ്റ്റൈൽ ആ രൂപത്തിലാക്കി മാറ്റിയിട്ട് അതേ അതിന്റെ പിന്നാലെ പോയ ചെറുപ്പക്കാരെ മശ്ശറയിൽ ആരെയും കിട്ടുകയില്ല കേട്ടോ അല്ലാഹുവിന്റെ റസൂല അല്ലാഹുവിന്റെ മുന്നിൽ സുജൂദിലായി വീണിട്ട അപ്പോഴല്ലേ അല്ലാഹുവിന്റെ പ്രഖ്യാപനം വരുന്നത് ചെയ്യേണ്ട സ്ഥലമല്ല നബിയേ തല ഉയർത്തു നബിയേ ചോദിച്ചോ ചോദിച്ചത് തരാം നബിയേ ശുപാർശ ചെയ്തോ ആ ശുപാർശയെ സ്വീകരിക്കും നബിയേ എന്ന് അല്ലാഹു സമാശ്വസിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് തല ഉയർത്താൻ പറയുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറയുന്ന എന്റെ സസഫുകാരെ എന്റെ അനുയായികളെ എന്റെ അനുയായികളെ ഞാൻ സ്വർഗത്തിൽ പരിപൂർണമായി കടന്നിട്ടല്ലാതെ എനിക്ക് സമാധാനമില്ല എന്ന് അല്ലാഹുവിന്റെ റസൂല് പറയുമ്പോ ആ റസൂലിനോട് സാമീപ്യം കരസ്ഥമാക്കണോ നാം അഹ്ലു ബൈത്തിനെ സ്നേഹിക്കുക അഹ്ലു ബൈത്തിന്റെ സ്നേഹത്തിലൂടെയാണ് നമുക്ക് സാമീപ്യം കരസ്ഥമാക്കാൻ കഴിയുന്നത് അതുകൊണ്ടല്ലേ താജുൽ ഉലമ താജുൽ ഉലമയോട് അവിടുത്തെ വലിയ ഷെയ്ഖ് പറഞ്ഞപ്പോ ഞാൻ സ്വർഗത്തിൽ ആ താജുൽ ഉലമയെ കണ്ടിട്ടുണ്ടോ എന്ന് പറയുമ്പോ ഞാൻ മാത്രം സ്വർഗത്തിൽ കടക്കുന്ന പ്രശ്നമില്ല ഞാൻ മാത്രം സ്വർഗത്തിൽ കടക്കുന്ന പ്രശ്നമില്ല എന്റെ ലക്ഷോപലക്ഷം സ്നേഹിച്ച എന്റെ അനുയായികളുണ്ട് ആ അനുയായികളെയും കൂട്ടിയിട്ടല്ലാതെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഞാൻ അതിൽ സന്തോഷമില്ല എന്ന് പറഞ്ഞ താജുൽ ഉലമയെ കൂടെ സ്വർഗത്തിൽ കടക്കണമെന്ന് ആഗ്രഹമില്ലേ എന്റെ സസഫുകാരെ ആഗ്രഹമില്ലേ എന്റെ കാരണവന്മാരെ ആ മഹന്മാരെ നാം പിടിച്ചോ എന്നെ പീഡിച്ചവർ എതും പേടിക്കണ്ട എന്നെ പീഡിച്ചോർക്ക് ഞാൻ അവലന്നോ വരന്ന് ഖൗസുല്ലാലം അശ്ശേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവർകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലാ ആ ഖാദിരിയാ ശംശുദ്ധമായ ഖാദിരിയ തരീഖത്തിന്റെ ആ കാലഘട്ടത്തിലെ ശൈഖായിരുന്നു മഹാനായ താജുൽ ഉലമ എന്റെ പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്നവരെ ഏതെങ്കിലും കാണുന്ന കള്ള തരീഖത്തിന്റെ പിന്നാലെ പോയിട്ട് താൻ പഠിച്ച ഉസ്താദിനെ ചീത്ത പറഞ്ഞിട്ട് ഉസ്താദിന് കിതാബ് തിരിയുകയില്ല ഉസ്താദിന് അതേ മഹാന്മാരെ ലോകം തിരിയുകയില്ല കള്ളത്തരീക്കത്തുകാരുടെ പിന്നാലെ പോയിട്ട് അവസാനം വിരള് കടിക്കേണ്ട ഗതികേട് വരും അതേ മഹാനായ ഖൗസുല്ലാദം അശ്ശൈഖ് മുഹിയുദ്ദീൻ ആ പരമ്പരയിലെ അഗ്രേശരനാണ് താജുൽ ഉലമ ഖൗസുല്ലാദമാണ് പറഞ്ഞത് എന്നെ പിടിച്ചവർ ഏതും പേടിക്കണ്ട എന്നെ പീഡിച്ചോർക്ക ഞാൻ കാവലെന്നോവർ നരകത്തിൽ നിന്റെ പൂരിതാരുമില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ ഔസുല്ലാലമിന് ആ സന്തോഷം കൊടുത്തിട്ടുണ്ടെങ്കിലോ ആ ഖാദിരിയ തരീഖത്തിന്റെ പരമ്പരയിലോ അഗ്രേശരായ താജുൽ ഉലമ നമ്മുടെ കരങ്ങളെ പിടിക്കാനുണ്ടാകും കേട്ടോ ഞാൻ ചുരുക്കുന്നു അല്ലാഹു സുബ്ഹാനഹു തആല മഹാന്മാരായ സദാത്തുക്കളെ ഒന്നുകൂടി മഹാനായ ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു ആലിമു ഖുറൈശിൻ യംലൗ തിബാ
ഇൽമ ലോകം നിറക്കുന്ന മഹാ പാണ്ഡിത്യത്തിന്റെ ഉടമയാണ് മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത ആലു നബി ദരിയതി വഹും ഇലയ വസീലതി അർജു ബിഹിം ഉതാഗദൻ ബിയദിൽ യമീനി സഹീഫതി ആ രൂപത്തിൽ മഹാനവർകൾ പറഞ്ഞത അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബമാണ് ആലു നബി ദരിയതി എന്റെ വഴികൾ മുഴുവനും അഹ്ലു ബൈത്താണ് അതെ അവരാണ് എന്റെ എല്ലാം എല്ലാം അതിലുപരി ഭൗതിക ലോകമല്ല പ്രശ്നം നാളെ പാരത്രീക ലോകത്തിലാ ഓരോരുത്തരെയും ഹിസാബ്